എല്ലാ ബഹുമാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തുയേശുവിൻ്റെ ധന്യമായ നാമത്തിൽ എനിക്കുള്ള സ്നേഹവന്ദനം ഒരു പ്രാവശ്യം കൂടെ അറിയിക്കുന്നു. പ്രിയ സഹോദരൻ ഡോക്ടർ അജു തോമസ് തോമസിനോട് ഞാൻ ചോദിച്ച അന്യഭാഷാ ഭാഷണം സംബന്ധിച്ച 51 ചോദ്യങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെതായ മറുപടി നൽകിയിരുന്നു. എന്നാൽ ആ മറുപടിക്ക് കൗണ്ടർ റിപ്ലൈ ഞാൻ കൊടുക്കണം എന്ന് അദ്ദേഹം ആവശ്യപ്പെടുകയും അതിനു മുമ്പ് അദ്ദേഹം ഏകദേശം 20 ചോദ്യങ്ങളോളം എന്നോട് ഇത് സംബന്ധിച്ച് വിവിധ സമയങ്ങളിലായി ചോദിക്കുകയും അവയ്ക്കും കൂടെ ഉള്ള ഉത്തരം ഞാൻ ഈ സമയത്ത് കൊടുക്കുകയും ചെയ്യണം എന്നതിനോട് നിരന്തരമായി ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ നിങ്ങളെല്ലാവരും അറിയുന്ന പോലെ ഞാൻ സെർവിക്കൽ ഡിസ്ക് സംബന്ധമായ വേദനയ്ക്ക് ചികിത്സയിൽ ആയതുകൊണ്ട് ഇനിയും ഒരു 3 ആഴ്ച കൂടെ എനിക്ക് ടൈപ്പ് ചെയ്യുന്നതിന് വളരെ ശക്തമായ റെസ്ട്രിക്ഷൻസ് ഉണ്ട്. ഇനി എന്നോട് ടൈപ്പ് ചെയ്യണമെന്ന് വൈദ്യൻ സമ്മതിച്ചാൽ പോലും എനിക്ക് ടൈപ്പ് ചെയ്യാൻ വയ്യ. അതുകൊണ്ട് ഞാൻ ഈ ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ വീഡിയോ മെസ്സേജ് ആയിട്ട് ഒരു 4-5 സെഗ്മെൻ്റ് ആയിട്ട് കൊടുക്കണം എന്ന് അദ്ദേഹത്തോട് പറയുകയും പൊതുവായി എഴുതിയിടുന്നത് എല്ലാവർക്കും വായിക്കുവാൻ സൗകര്യമുണ്ട് എന്നുള്ളത് എനിക്ക് വ്യക്തമായി നിശ്ചയമുള്ള കാര്യമാണെങ്കിലും എഴുതാൻ കഴിയാത്ത സ്ഥിതിക്ക് ഞാൻ മറുപടി ഈ നിലയിൽ വീഡിയോ മെസ്സേജായി കൊടുക്കുന്നത് മതിയെന്ന് അദ്ദേഹവും സമ്മതിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ച 51 ചോദ്യങ്ങൾക്ക് അദ്ദേഹം നൽകിയ മറുപടിയുടെ കൗണ്ടർ റിപ്ലൈ ആണ് ഈ ദിവസങ്ങളിലായിട്ട് നൽകുവാൻ കർത്താവിൽ ഇപ്പോൾ ഞാൻ ആഗ്രഹിക്കുന്നത്. എന്നെ കേൾക്കുന്ന എല്ലാ ബഹുമാന്യ ശ്രോതാക്കളുടെയും വിലപ്പെട്ട ശ്രദ്ധ ഈ ചോദ്യോത്തര പങ്ക്തിയിലേക്ക് സാദരം ഞാൻ ക്ഷണിക്കുന്നു. ദയവായി ഞാൻ പറയുന്ന ഉത്തരങ്ങൾ കേൾക്കുക. വ്യക്തിപരമായി അപലപിച്ചുകൊണ്ടുള്ള ഒരു മറുപടിയും വിശേഷാൽ ഒരു കമൻറ്റും എൻ്റെ ഈ ടൈം ലൈനിൽ ആരെങ്കിലും വിട്ടുകഴിഞ്ഞാൽ വിഷയത്തിന് ആശയത്തെ ആശയം കൊണ്ട് മറുപടി പറയാൻ കഴിയുന്നതല്ലാതെ ശപിക്കുകയോ ദൂഷിക്കുകയോ വ്യക്തിപരമായി ദ്വേഷിക്കുകയോ പേരെടുത്ത് അപമാനിക്കുകയോ ചെയ്താൽ അങ്ങനെയുള്ളവരുടെ കമൻറ്റുകൾ ഞാൻ ഡിലീറ്റ് ചെയ്യുന്നതാണ് എന്നുള്ളത് സ്നേഹബുദ്ധിയാ ഞാൻ ഓർപ്പിക്കുന്നു. കാരണം രക്ഷിക്കപ്പെട്ട ബന്ധുക്കോസ് വിശ്വാസികളും കരിസ്മാറ്റിക് വിശ്വാസികളും ദൈവസഭയുടെ അംഗങ്ങളാണെന്ന് ഞാൻ വിശ്വസിക്കുന്നത് കൊണ്ട് എനിക്ക് ആ നിലയിലുള്ള ഒരു നിലപാട് സ്വീകരിക്കുവാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. ഈ കാര്യം ഞാൻ പ്രത്യേകാൽ ഈ സമയത്ത് മുന്നമേ കൂട്ടി ഓർപ്പിക്കുന്നു. ഞാൻ ചോദിച്ച 51 ചോദ്യങ്ങളിലെ ആദ്യത്തെ ചോദ്യം അന്യഭാഷ എന്നാൽ എന്ത് എന്നുള്ളതായിരുന്നു. അന്യഭാഷ എന്നാൽ എന്ത് എന്ന ചോദ്യത്തിന് ഡോക്ടർ അജു തോമസ് നൽകിയിരിക്കുന്ന റിപ്ലൈ ഞാൻ വായിച്ചു കേൾപ്പിക്കുന്നു. ഒരു വ്യക്തിക്ക് അന്യമായ ഭാഷ ആണ് അന്യഭാഷ. ആ വ്യക്തിക്ക് അറിയാൻ മേലാത്ത, കേട്ടാൽ മനസ്സിലാവാത്ത ഭാഷ എന്ന് വേറൊരു രീതിയിൽ പറയാം. അദ്ദേഹം പറഞ്ഞ ഉത്തരം ശരിയാണ്. ഒരു വ്യക്തിക്ക് തൻ്റേതല്ലാത്തതായി ലഭിക്കുന്ന എല്ലാ ഭാഷയും അന്യഭാഷ എന്ന് പറയാനായിട്ട് സാധിക്കും. അതറ്റങ്ങെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറുഭാഷ അല്ലെങ്കിൽ തനിക്ക് ബോധ്യമില്ലാത്ത, നിശ്ചയമില്ലാത്ത, മനസ്സിലാക്കാൻ കഴിയാത്ത ഭാഷ എന്നാണ്. ഗ്ലോസാലാലിയ എന്ന് ഗ്രീക്കിൽ കാണപ്പെടുന്ന ഈ പദത്തിന് അന്യമായ ഭാഷ അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത ഭാഷ വേറൊരാൾ വിവർത്തനം ചെയ്തു തന്നാൽ മാത്രം മനസ്സിലാക്കാൻ കഴിയുന്ന ഭാഷ എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം എന്ന് അദ്ദേഹം വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് അത് സംബന്ധിച്ച് യാതൊരു അഭിപ്രായ വ്യത്യാസവും അദ്ദേഹവും ഞാനും അദ്ദേഹത്തിനോട് കൂടെ സംഘടിച്ചു നിൽക്കുന്ന അന്യഭാഷാ ഭാഷണം ഇന്ന് അനിവാര്യമാണെന്ന് വിശ്വസിക്കുന്ന വിശ്വാസ സമൂഹത്തോടും ആ കാര്യത്തിൽ എനിക്ക് എതിർപ്പില്ല. കാര്യം സംസാരിക്കുന്നവനോ അന്യവും കേൾക്കുന്നവർക്ക് അന്യവുമാകുന്ന ഭാഷ എന്ന് അദ്ദേഹം വ്യക്തമായി പറഞ്ഞിരിക്കുക. 1-ാമത്തെ ചോദ്യം ഞാൻ പൂർണ്ണമായി അദ്ദേഹത്തിൻ്റെ ഉത്തരത്തോട് യോജിക്കുന്നു. ചോദ്യം നമ്പർ 2, അന്യഭാഷയോ അന്യഭാഷകളോ ഇവയിൽ ഏതാണ് ശരി എന്നായിരുന്നു എൻ്റെ 2-ാമത്തെ ചോദ്യം. അന്യഭാഷയോ അതോ അന്യഭാഷകളോ ഇതിലേതാണ് ശരി എന്നാണ് എൻ്റെ 2-ാമത്തെ ചോദ്യം. ഡോക്ടർ അജു തോമസ് നൽകുന്ന മറുപടി 2 ശരിയാണ്. അതായത് അന്യഭാഷയും ശരിയാണ്, അന്യഭാഷകളും ശരിയാണ്. ഇനി അന്യഭാഷ എന്ന വാക്ക് 2 ശരി, അന്യഭാഷ എന്ന വാക്ക് ഉപയോഗിച്ച ഭാഗവും അന്യഭാഷകൾ എന്ന വാക്ക് ഉപയോഗിച്ച ഭാഗവും ദൈവവചനത്തിലുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. അതിന് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് 1 കൊരിന്ത്യ 14 അധ്യായത്തിൻ്റെ 2 വാക്യവും 1 കൊരിന്ത്യ 14 അധ്യായത്തിൻ്റെ 17 മുതൽ 19 വരെയുള്ള വാക്യങ്ങളുമാണ്. ആ ഉത്തരത്തിനും എനിക്ക് യാതൊരു വിധമായിരുന്ന
പ്രതിവാദം അതിനെക്കുറിച്ച് പറയാനായിട്ടില്ല. താങ്ക് യു വെരി മച്ച് ബ്രദർ ഡോക്ടർ അജു ശ്യാമുൽ തോമസ് ഫോർ യുവർ വാല്യുബിൾ പ്രസൻസ് ടു ജസ്റ്റ് അറ്റൻഡ് മൈ കൗണ്ടർ ആൻസർ ടു യു ഫോർ ദ ക്വസ്റ്റ്യൻസ് വിച്ച് ഐ ഹാവ് ആസ്ക്ഡ് യു. രണ്ടാമത്തെ ചോദ്യത്തിൽ അദ്ദേഹം പറയുന്ന ഉത്തരം അന്യഭാഷ എന്നും അന്യഭാഷകൾ എന്നും പറഞ്ഞിട്ടുണ്ട്. ഞാനും അതിനോട് യോജിക്കുന്നു. കാര്യം കൊരിന്ത്യലേഖനം 14 അധ്യായത്തിൽ പറയുമ്പോൾ ഒരിടത്ത് അന്യഭാഷയെന്നും മറ്റൊരു ഭാഗത്ത് അന്യഭാഷകളിൽ ഞാൻ നിങ്ങളോട് സംസാരിച്ചാൽ എന്നും പറഞ്ഞിട്ടുള്ളതുകൊണ്ട് ഇത് രണ്ടും ശരിയാണ്. രണ്ട് സ്ഥലത്തും അന്യഭാഷ അല്ലെങ്കിൽ അന്യഭാഷകൾ എന്ന് ഉപയോഗിച്ചിരിക്കുന്നു. അപ്പോൾ സംസാരിക്കുന്നവന് അന്യവും കേൾക്കുന്നവർക്ക് നിശ്ചയമില്ലാത്തതുമായ ഭാഷ അല്ലെങ്കിൽ വിധങ്ങളായ ഭാഷകൾ എന്നർത്ഥമാണ് അതിനുമുള്ളത്. അദ്ദേഹത്തിൻ്റെ ആ ആൻസറിനും യാതൊരു കൗണ്ടർ ആർഗ്യുമെൻറ്റും ചെയ്യേണ്ട ആവശ്യമില്ലായാൽ രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ആൻസറും ഞാൻ  100% യോജിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടാം ഭാഗം ഇവിടെ വിടുന്നു. മൂന്നാമത്തെ ചോദ്യം ഞാൻ ചോദിച്ചിരിക്കുന്നത് പഴയ നിയമത്തിൽ ആരെങ്കിലും അന്യഭാഷയിൽ സംസാരിച്ചിട്ടുണ്ടോ എന്നാണ്. ഉത്തരം ശ്രദ്ധിച്ച് കേൾക്കണം. പഴയ നിയമത്തിൽ ആരെങ്കിലും അന്യഭാഷയിൽ സംസാരിച്ചിട്ടുണ്ടോ? അതായിരുന്നു എൻ്റെ ചോദ്യം. ഡോക്ടർ അജു തോമസിൻ്റെ മറുപടി ഉണ്ട് എന്നാണ്. അതിനുള്ള തെളിവ് അദ്ദേഹം പറയുന്നത് യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 28 അധ്യായത്തിൻ്റെ 11 വാക്യമാണ്. യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 28 അധ്യായത്തിൻ്റെ 11 വാക്യം എന്ന് പറയുന്നത് വളരെ പ്രസക്തമായിരുന്ന ഒരു വേദഭാഗമാണ്. ഞാനത് വേച്ചൊരു 1 കൊരിന്ത്യ 14 അധ്യായത്തിൽ വരമായി നൽകപ്പെട്ടിരിക്കുന്ന അന്യഭാഷയല്ല ഇവിടെ ഈ യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 28 അധ്യായത്തിൻ്റെ 11 വാക്യത്തിൽ പറയപ്പെട്ടിരിക്കുന്ന അന്യഭാഷ എന്ന് ഞാനൊരു കറക്ഷൻ ഇവിടെ പറയുന്നതിൽ അദ്ദേഹം എന്നോട് വിരോധിക്കുകയില്ല എന്ന് ഞാൻ ചിന്തിക്കുന്നു. ഇതിനും അദ്ദേഹത്തിന് മറുപടി പറയാനുണ്ടെങ്കിൽ ആ മറുപടി പറയുമ്പോൾ ഞാൻ കർത്താവിൽ ആശ്രയിച്ച് എനിക്ക് എഴുതാൻ വയ്യാത്തതുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ പെർമിഷൻ കൂടിയാണ് ഇപ്പോൾ വീഡിയോയായി ഈ മെസ്സേജ് തരുന്നത്. യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 28 അധ്യായത്തിൻ്റെ 11 വാക്യം ഞാൻ വായിക്കട്ടെ. അവിടെ നമ്മൾ വായിക്കുമ്പോൾ ഇങ്ങനെ വായിക്കുന്നുണ്ട്. അതായത് ഇവിടെ അതിൻ്റെ 9 മുതലുള്ള വാക്യങ്ങൾ ഞാൻ വായിക്കാം. അവിടെ ഇങ്ങനെയാകുന്നു: ആർക്കാകുന്നു ഇവൻ പരിജ്ഞാനം ഉപദേശിപ്പാൻ പോകുന്നത്? ആരെയാകുന്നു ഇവൻ പ്രസംഗം ഗ്രഹിപ്പാൻ പോകുന്നത്? പാലുകൂടി മാറിയവരെയോ മുലകൂടി വിട്ടവരെയോ? ചട്ടത്തിന്മേൽ ചട്ടം, ചട്ടത്തിന്മേൽ ചട്ടം, സൂത്രത്തിന്മേൽ സൂത്രം, സൂത്രത്തിന്മേൽ സൂത്രം, പിന്നെ ഇവിടെ അല്പം അവിടെ അല്പം എന്ന് അവർ പറയുന്നു. അതെ, വിക്കി വിക്കി പറയുന്ന അതിരങ്ങളാലും അന്യഭാഷയിലും അവൻ ഈ ജനത്തോട് സംസാരിക്കും. ഇതാകുന്നു സ്വസ്ഥത, ക്ഷീണിച്ചിരിക്കുന്നവന് സ്വസ്ഥത കൊടുപ്പീൻ. ഇതാകുന്നു വിശ്രാമം എന്ന് അവൻ അവരോട് അള്ളി ചെയ്തുവെങ്കിലും കേൾപ്പാൻ അവർക്ക് മനസ്സിലായിരുന്നു. ഇവിടെ യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 28 അധ്യായത്തിൽ പറയപ്പെടുന്നത് ദൈവം തൻ്റെ സത്യപ്രവാചകന്മാരെ അയച്ച് ആ ജനത്തിൻ്റെ പാപത്തെ അവരെ ഓർമ്മപ്പെടുത്തി. പ്രത്യേകം ഡോക്ടർ ശ്രദ്ധിക്കുക, കൂടെയുള്ള സഹോദരന്മാരും ശ്രദ്ധിക്കണം. ഇസ്രായേൽ ജനത്തിൻ്റെ യഹൂദാ ജനത്തിൻ്റെ പാപത്തെ അവരെ ഓർമ്മപ്പെടുത്തി. ഈ ജനം ബാബേലിലേക്ക് അടിമകളായി പോകുന്നതിന് കുറേ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അവരുടെ 10 ഗോത്രങ്ങൾ അസീറിയയിലേക്ക് അവരെ നാടുകടത്തപ്പെട്ടിരുന്നു. അല്ലെങ്കിൽ അസീറിയൻ രാജാവായ സൻഹേരീബ് വന്ന് ഇസ്രായേലിനെ പരിച്ഛേദം ചെയ്തു എന്ന് പറഞ്ഞാൽ അവരെ മുഴുവനായി പിടിച്ച് അവരെ അസീറിയയിലേക്ക് കൊണ്ടുപോയി കളഞ്ഞിരുന്നു. അത് കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ അടുത്തായി വായിക്കുന്നത് യഹൂദ എങ്കിലും അവളുടെ സഹോദരിയായ ഇസ്രായേലിന് സംഭവിച്ച നാശം അല്ലെങ്കിൽ ക്യാപ്റ്റിവിറ്റി കണ്ടിട്ട് ദൈവത്തിങ്കിലേക്ക് മനം തിരിയും എന്ന് ദൈവം പ്രതീക്ഷിച്ചു. എന്നാൽ ദൈവത്തിൻ്റെ പ്രതീക്ഷയ്ക്ക് വിപരീതമായി ദൈവം തൻ്റെ ശക്തന്മാരായ പ്രവാചകന്മാരെ അവരുടെ അടുക്കൽ അയച്ച് അവരുടെ പാപങ്ങൾ, പ്രത്യേകിച്ച് ജീവജലത്തിൻ്റെ കുറവായ ദൈവത്തെ അവർ ഉപേക്ഷിച്ച് വെള്ളമില്ലാത്ത കിണറുകളെ, പൊട്ടക്കിണറുകളെ അവർ കുഴിച്ചതും അതുപോലെ വിഗ്രഹാരാധന അവർ നടത്തിയതും അശേരയ്ക്ക് പ്രതിഷ്ഠ ചെയ്തതും അതുപോലെ ബാൽ വിഗ്രഹങ്ങൾക്ക് ധൂപം കാട്ടിയതും അതുപോലെ അവർ പരസംഗം ചെയ്തതുമായിട്ടുള്ള അവരുടെ പാപങ്ങളെ അവരെ ഓർമ്മപ്പെടുത്തി. പക്ഷേ ദൈവത്തിൻ്റെ സത്യപ്രവാചകന്മാർ മുഖാന്തരം ദൈവം അവരോട് സംസാരിച്ച ആ ദൈവവചനത്തെ അവർക്ക് കേൾക്കാൻ മനസ്സിലായിരുന്നു, അനുസരിക്കാൻ മനസ്സിലായിരുന്നു. അവർ മേൽക്കുമേൽ തങ്ങളുടെ പാപങ്ങൾ മൊഴി വന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ബാബേൽ രാജാവായ നെബൂഖദ്നേസറേയും അവൻ്റെ സൈന്യത്തെയും കൊണ്ടുവന്ന് ഈ ജനത്തോട് തങ്ങളുടേതല്ലാത്ത ഭാഷയിൽ ദൈവം അവരോട് സംസാരിക്കും എന്ന് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത ഭാഷയിൽ ദൈവം അവരോട് സംസാരിക്കുമെന്നാണ് ഈ പ്രവചനവാക്യം. അത് അക്ഷരം പ്രതി നിറവേറുകയും ചെയ്തു. അതായത് ഇസ്രായേൽ ജാതി ബാബേൽ രാജാവായ നെബൂഖദ്നേസർ ഇസ്രായേലിലേക്ക് 3 പ്രാവശ്യമായി വരികയും 3 പ്രാവശ്യമായി ഈ ജനത്തെ ബാബേൽ ക്യാപ്റ്റിവിറ്റിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. അന്ന് വിക്കി വിക്കി സംസാരിക്കുന്നവരും തടിച്ച നാവുള്ളവരും എന്ന് വിശേഷിപ്പിക്കുന്ന ജനം ബാബേലിലെ ആളുകളാണ്, അല്ലെങ്കിൽ നെബൂഖദ്നേസറിന്റെ ആളുകളാണ്. അവർ ആ ജനത്തോട് സംസാരിച്ചു അന്യമായ ഭാഷയിൽ കൂടെ.
അവർക്കൊരു അടയാളമായി ദൈവത്തിന്റെ ന്യായവിധി അവരുടെ മേൽ വരാൻ പോകുന്നു. ദീസ് പീപ്പിൾ വിൽ ബി ടേക്കൺ ഇൻ ടു ബാബിലോണിയൻ ക്യാപ്റ്റിവിറ്റി എന്നുള്ള സന്ദേശം അവരെ ബോധ്യപ്പെടുത്തുവാൻ ഈ അന്യന്മാരുടെ അതിരങ്ങൾ കൂടെ ദൈവം അവരോട് സംസാരിച്ചു. യെശയ്യാപ്രവാചകൻ പുസ്തകം 28 അധ്യായത്തിന്റെ 11 വാക്യത്തിൽ പറയപ്പെടുന്ന വാക്യഭാഗം, അതായത് വിക്കി വിക്കി പറയുന്ന അതിരങ്ങളാലും അന്യഭാഷയിലും അവൻ ഈ ജനത്തോടെ സംസാരിക്കുമെന്ന് പറഞ്ഞത് ബാബിലോനിയരോട് കൊണ്ട് ദൈവം ഇസ്രയേൽ മക്കളോട് സംസാരിച്ച കാര്യത്തെക്കുറിച്ചാണ്. 1 കൊരിന്ത്യർ 14 അധ്യായത്തിൽ കൃപാപരമായി പരിശുദ്ധാത്മാവ് നൽകിയിട്ട് വിശ്വാസികൾ സംസാരിക്കുന്ന അന്യഭാഷയുടെ കാര്യം അല്ല എന്ന് ഞാൻ ഈ സമയത്ത് ഒരു ചെറിയ കറക്ഷനോടി ആ ഭാഗം ഇവിടെ നിർത്തുന്നു. ഇനി 4 ചോദ്യം, അന്യഭാഷകൾ അടയാളമായി നൽകിയതാണോ? എങ്കിൽ ആർക്ക് അടയാളമായി നൽകി? അതായിരുന്നു ഞാൻ 4 ചോദിച്ച ചോദ്യം. അന്യഭാഷ അടയാളമായി നൽകിയതാണോ? എങ്കിൽ ആർക്ക് അടയാളമായി നൽകി? ഉത്തരം ഡോക്ടർ അജു തോമസ് നൽകുന്നത് അത് അവിശ്വാസികൾക്കുള്ള അടയാളം. 1 കൊരിന്ത്യർ 14 അധ്യായത്തിന്റെ 22 വാക്യം അവിതർക്കിതമായി സമ്മതിക്കുന്നു. അതായത് അന്യഭാഷ അടയാളമായിരുന്ന വിശ്വാസികൾക്കല്ല അവിശ്വാസികൾക്കത്രേ എന്ന് അപ്പോസ്തലനായ പൗലൂസ് പറയുന്നു. അതേക്കുറിച്ച് എനിക്കും തർക്കമില്ല. അവിശ്വാസികളായ ആളുകൾക്ക് വേണ്ടിയാണ് ഈ അന്യഭാഷ നൽകിയത് എന്നാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. ഇനിയും അടുത്ത അതിൻ്റെ 5 വാക്യം, 5 ചോദ്യം ഞാൻ ചോദിക്കുന്നത് അന്യഭാഷ ആത്മനിറവിൻ്റെ ഏകവും പ്രത്യക്ഷവുമായ അടയാളമാണോ? എങ്കിൽ തെളിവ് എവിടെയെന്നാണ്? വേദപുസ്തകത്തിൽ പ്രകാരമാണ് ഞാൻ ചോദിച്ചിരിക്കുന്നത്. വേദപുസ്തകത്തിൽ നിന്നാണ് ഞാൻ തെളിവ് ചോദിച്ചിരിക്കുന്നത്. ഐ റിപ്പീറ്റ് ദ ക്വസ്റ്റ്യൻ, അന്യഭാഷ ആത്മനിറവിൻ്റെ ഏകവും പ്രത്യക്ഷമായ അടയാളമാണോ? അടയാളമാണെങ്കിൽ അതിനുള്ള ബൈബിളികമായ തെളിവ് എവിടെ? ഡോക്ടർ അജു തോമസിന്റെ മറുപടി ഞാൻ വായിച്ചു കേൾപ്പിക്കുന്നു. അന്യഭാഷ പരിശുദ്ധാത്മാവിലുള്ള സ്നാനത്തിൻ്റെ ഒരടയാളമാണ്. ഈ അടയാളത്തോടൊപ്പം മറ്റടയാളങ്ങളും കാണപ്പെട്ടേക്കാം. എന്നാൽ അന്യഭാഷയോടൊപ്പം മാത്രമേ മറ്റടയാളങ്ങൾ കാണപ്പെടുകയുള്ളൂ. ഈ വിശദീകരണം വിശുദ്ധ വേദപുസ്തകത്തോട് യോജിക്കാത്തതും ഡോക്ടർ അജു തോമസിന്റെ വ്യക്തിപരമായ വിശദീകരണമാണെന്ന് ഞാൻ ഈ സമയത്ത് പ്രസ്താവിക്കുവാൻ ധൈര്യപ്പെടുകയാണ്. കാരണം വിശുദ്ധ വേദപുസ്തകത്തിൽ പരിശുദ്ധാത്മാവിനാൽ വിശ്വാസം നൽകപ്പെടുന്ന വിവിധങ്ങളായ പ്രവൃത്തികളെ സംബന്ധിച്ച് വേദപുസ്തകത്തിൽ പരാമർശിച്ചിട്ടുണ്ട്. ഞാൻ 2 മുമ്പ് പരിശുദ്ധാത്മാവും പ്രവർത്തനങ്ങളും എന്ന ശീർഷകത്തിൽ ബ്രദറൻ ബൈബിൾ റിസർച്ച് എന്ന് പറയുന്ന എൻ്റെ ഫേസ്ബുക്ക് ഗ്രൂപ്പിലൂടെ കണ്ണശാ എഴുതിയ ലേഖനങ്ങൾ കനതരമായി ആ വിഷയങ്ങൾ ഞാൻ എഴുതിയിട്ടുണ്ട്. ഇപ്പോഴും അത് ആ ടൈം ലൈനിൽ കിടപ്പുണ്ട്, ഗ്രൂപ്പ് ലൈനിൽ കിടപ്പുണ്ട്. അതിനെ ഇനി റോൾ ഡൗൺ ചെയ്ത് കൊണ്ടുവരിക എന്ന് പറയുന്നത് കുറച്ച് ശ്രമകരമായ വിഷയമാണ്. എങ്കിലും നമുക്ക് റോൾ ഡൗൺ ചെയ്താൽ അത് മനസ്സിലാക്കുവാനും വായിക്കുവാനും സാധിക്കുന്നുണ്ട്. പരിശുദ്ധാത്മാവെന്ന് പറയുന്നത് ഒരു വിശ്വാസി കർത്താവായ യേശുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുമ്പോൾ വിശ്വാസത്താൽ അവന് ലഭിക്കുന്നതാണ്. പരിശുദ്ധാത്മാവ് ഒരു വസ്തുവല്ല, വ്യക്തിയാണ്. ത്രിയേക ദൈവത്വത്തിലെ 3 ആളത്വമാണ്. ഗലാത്തി ലേഖനം 3:2 വാക്യം, ഹാ ബുദ്ധിയില്ലാത്ത ഗലാത്തിരെ, കർത്താവായ യേശുവിനെ ക്രൂശിക്കപ്പെട്ടവനായി നിങ്ങളുടെ കണ്ണിന്റെ മുമ്പാകെ വരച്ചു കാട്ടിരിക്കെ നിങ്ങളെ ക്ഷുദ്രം ചെയ്ത് മയക്കുക. ഇതൊന്നു മാത്രം ഞാൻ നിങ്ങളോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചത് ന്യായപ്രമാണത്തിന്റെ പ്രവൃത്തിയാലോ അതോ വിശ്വാസത്തിന്റെ പ്രസംഗം കേട്ടതിനാലോ? അതേ അധ്യായത്തിന്റെ 14 വാക്യം, അബ്രഹാമിന്റെ വാഗ്ദത്തം നിങ്ങളും ഞാൻ നാമും വിശ്വാസത്താൽ അവിടെ നാം വായിക്കുന്നത് ഗലാത്തി ലേഖനം 3:14, അബ്രഹാമിന്റെ ദൈവം നൽകിയ വാഗ്ദത്തം വിശ്വാസത്താൽ നാമം പ്രാപിക്കേണ്ടത് തന്നെ. അത് പരിശുദ്ധാത്മാവ് എന്ന് പറയുന്ന വാഗ്ദത്തമായിരുന്നു എന്ന് ഇവിടെ വളരെ വ്യക്തമായി പൗലോസ് സ്ഥാപിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം ഒരു വിശ്വാസിക്ക് ലഭിക്കുവാൻ പോകുന്ന ഈ വാഗ്ദത്തം പരിശുദ്ധാത്മ പ്രാപണമാണെന്നും അത് കർത്താവായ യേശുവിനെ ഒരു ഭാവി രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുമ്പോഴാണ് അവന് ലഭിക്കുന്നതെന്നും പൗലോസ് അപ്പോസ്തലൻ അവിടെ പറയുന്നു. പരിശുദ്ധാത്മാവ് ലഭിക്കുന്നതിലൂടെ വിശ്വാസിക്ക് അതേ സമയത്ത് തന്നെ സംഭവിക്കുന്ന 38 പരം കാര്യങ്ങൾ, ഒരാളുടെ ഹൃദയത്തിൽ കർത്താവായ യേശുവിനെ രക്ഷിതാവായി സ്വീകരിക്കുമ്പോൾ സംഭവിക്കുന്ന 38 കാര്യങ്ങൾ ഞാൻ ഇന്നും അത് ഷെയർ ചെയ്തിട്ടുണ്ട് എൻ്റെ ടൈം ലൈനിൽ. പെടുന്ന സോളാ സ്ക്രിപ്ചറായി അത് വായിച്ചു നോക്കണം. പരിശുദ്ധാത്മ സംബന്ധമായി ലഭിക്കുന്ന ചില അനുഗ്രഹങ്ങളുണ്ട്. അതിലൊന്നാണ് പരിശുദ്ധാത്മ സ്നാനം, പിന്നെ പരിശുദ്ധാത്മാവിൻ്റെ മുദ്ര, 3 പരിശുദ്ധാത്മാവിൻ്റെ അച്ചാരം, 4 പരിശുദ്ധാത്മ അധിവാസം, 5 പരിശുദ്ധാത്മാവിൻ്റെ നിറവ്, പിന്നെ 6 പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം. ഇങ്ങനെ പരിശുദ്ധാത്മാവ് സംബന്ധമായി ഒരു വിശ്വാസിക്ക് രക്ഷിക്കപ്പെടുമ്പോൾ കിട്ടുന്ന നിരവധി പ്രവർത്തികളെ സംബന്ധിച്ച് അല്ലെങ്കിൽ അനുഭവത്തെക്കുറിച്ച് വേദപുസ്തകം പറയുന്നുണ്ട്. ഇവ ഓരോന്നോരോന്നായി ലഭിക്കുന്നുവെന്നല്ല പറയുന്നത്. എപ്പോൾ പരിശുദ്ധാത്മാവ് ഒരുവന്റെ ഹൃദയത്തിലേക്ക് വരുന്നുവോ ആ സമയത്ത് അവൻ ആത്മാവിനാൽ മുദ്രയിടപ്പെടുന്നു.
ആ സമയത്ത് പരിശുദ്ധാത്മാവ് അവനിൽ വരുന്നു. ആ സമയത്ത് പരിശുദ്ധാത്മാവ് അവനെ മേൽ അധിവസിക്കുന്നു. ആ സമയത്ത് പരിശുദ്ധാത്മാവിന് നിറവ് അവനുണ്ടാകുന്നു. ആ സമയത്ത് അവൻ പരിശുദ്ധാത്മാവിനാൽ സ്നാനപ്പെടപ്പെടുന്നു. ആ സമയത്ത് തന്നെ അവൻ പരിശുദ്ധാത്മാവിനാൽ അഭിഷേകം ചെയ്യപ്പെടുന്നു. ഇങ്ങനെ പരിശുദ്ധാത്മാവിനാൽ ലഭ്യമാകുന്ന എല്ലാ ആത്മീയ അനുഗ്രഹങ്ങളും അല്ലെങ്കിൽ പ്രവൃത്തികളും ഒരു പാപി രക്ഷിക്കപ്പെടുമ്പോൾ ഇൻസ്റ്റന്റേനിയസ്ലി ദാറ്റ് ഹി റിസീവ്സ് ഇറ്റ്, അതായത് ഒരാൾ രക്ഷിക്കപ്പെട്ട ശേഷം കുറേ ദിവസങ്ങൾ കഴിഞ്ഞല്ല ആത്മസ്നാനം പ്രാപിക്കുന്നത്, കുറേ ദിവസങ്ങൾ കഴിഞ്ഞല്ല ആത്മമുദ്ര പ്രാപിക്കുന്നത്, കുറേ ദിവസങ്ങൾ കഴിഞ്ഞല്ല പരിശുദ്ധാത്മാഭിഷേകം ലഭിക്കുന്നത്, കുറേ ദിവസങ്ങൾ കഴിഞ്ഞല്ല ആത്മാവിൻ്റെ അധിവാസം ഉണ്ടാകുന്നത്, കുറേ ദിവസങ്ങൾ കഴിഞ്ഞല്ല അപ്പോണ്ട് എക്സ്പീരിയൻസ് ഉണ്ടാകുന്നത്, കുറേ ദിവസങ്ങൾ കഴിഞ്ഞല്ല ഫീലിംഗ് ഉണ്ടാകുന്നത്. ദീസ് ഓൾ ഹാപ്പൻസ് ടുഗദർ അറ്റ് വൺസ് ദ മോമെൻറ്റ് ദാറ്റ് എ പേഴ്സൺ ബിലീവ്സ് ഇൻ ദ ലോർഡ് ജീസസ് ക്രൈസ്റ്റ്. ഒരു വ്യക്തി കർത്താവായ യേശുവിനെ രക്ഷിതാവും കർത്താവുമായി കൈക്കൊള്ളുമ്പോൾ ആ നിമിഷത്തിൽ തന്നെ ഈ പറയപ്പെട്ട എല്ലാ പ്രവൃത്തികളും ആ പാപിയുടെ ജീവിതത്തിൽ സംഭവിച്ചു കഴിഞ്ഞു. വൺസ് ഫോർ ഓൾ എക്സ്പീരിയൻസ്, ഒരിക്കലും എന്നേക്കുമായി സംഭവിക്കുക. പരിശുദ്ധാത്മാവിൻ്റെ ആളത്വം സംബന്ധിച്ച് ഒരു വിശ്വാസി പുതിയ നിയമത്തിൽ ആവർത്തിച്ച് പ്രാപിക്കാൻ പറയപ്പെട്ടിരിക്കുന്ന ഒരേ ഒരു അനുഭവമേ ഉള്ളൂ. അതാണ് എഫേസ്യർ ലേഖനം 5:17 17 വാക്യം. അവിടെ പറയുന്നു, വീഞ്ഞു കുടിച്ച് മത്തരാകരുത്, അതിനാൽ ദുർനിറപ്പുണ്ടാകുമല്ലോ. നിങ്ങൾ പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി തീരുവീൻ എന്ന് വളരെ വ്യക്തമായി പറയുന്നു. ആത്മാവിൻ്റെ നിറവൊഴിയെ പരിശുദ്ധാത്മ സംബന്ധിയായി ഒരു വിശ്വാസി പ്രാപിക്കുന്ന യാതൊരു വിധമായ അനുഗ്രഹങ്ങളും ആവർത്തിച്ച് ഒരു വിശ്വാസി പ്രാപിക്കേണ്ടതല്ല, രക്ഷിക്കപ്പെട്ട ശേഷം പ്രാപിക്കേണ്ടതല്ല, രക്ഷിക്കപ്പെടുമ്പോൾ പ്രാപിക്കുന്നതാണ് എന്ന് അസന്യക്തമായി വേദപുസ്തകം പറയുന്നു. അതുകൊണ്ട് ഈ പോയിന്റിൽ ഡോക്ടർ അജു തോമസുമായിട്ട് എനിക്ക് വേദപുസ്തകം സംബന്ധിച്ച് അഭിപ്രായ വ്യത്യാസമുണ്ട്. അന്യഭാഷ പരിശുദ്ധാത്മാവിലുള്ള സ്നാനത്തിൻ്റെ ഒരടയാളമാണ് പരിശുദ്ധാത്മ സ്നാനം. എനിക്കും നിങ്ങൾക്കും അനുഭവിച്ചറിയാൻ കഴിയാത്ത ഒബ്സ്ക്യൂറായിട്ടുള്ള ഒരു അനുഭവമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മസ്നാനം എന്താണെന്നൊരു വാക്ക് ഈ ബന്ധത്തിൽ ഞാൻ പറഞ്ഞേക്കാം. 1 കൊരിന്ത്യ അതിൻ്റെ 12:13 വാക്യമാണ് പരിശുദ്ധാത്മ സ്നാനത്തെക്കുറിച്ച് അപ്പോസ്തലനായ പൗലോസ് സ്പഷ്ടമായി പ്രതിപാദിക്കുന്ന നിർവചനം. അവിടെ പറയുന്നു, യഹൂദന്മാരോ യവന്മാരോ ദാസരോ സ്വതന്ത്രരോ നാം എല്ലാവരും ഏക ശരീരമാകുമാർ ഒരേ ആത്മാവിനാൽ സ്നാനമേറ്റും ഒരേ ആത്മാവിനെ പാനം ചെയ്തും ഇരിക്കുന്നു. അപ്പോൾ യഹൂദന്മാരെയും യവനന്മാരെയും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മാർമികമായ ശരീരത്തോട് ഒന്നിച്ച് ചേർക്കുവാൻ കർത്താവായ യേശു ക്രിസ്തു പുനരുദ്ധാനം ചെയ്ത ക്രിസ്തു രക്ഷിക്കപ്പെടുന്ന വ്യക്തിക്ക് നൽകുന്ന സ്നാനമാണ് ആത്മസ്നാനം. അത് എപ്പോൾ രക്ഷിക്കപ്പെടുന്നു അപ്പോൾ ആ വിശ്വാസി പ്രാപിക്കുന്നു. അങ്ങനെ ആത്മസ്നാനത്താലാണ് ഈ വ്യക്തിയെ, പാപിയായ മനുഷ്യനെ, മാനസാന്തരപ്പെട്ടയാളിനെ കർത്താവിൻ്റെ ശരീരമായ സഭയോട് ചേർക്കുന്നത്. അത് മാർമികമായ ശരീരത്തോട് ചേർക്കപ്പെടുന്ന വേണ്ടിയുള്ള പ്രവൃത്തിയാണ്. അപ്പം മാർമികമായ കർത്താവിൻ്റെ ശരീരത്തോട് ചേർക്കുവാൻ നമുക്ക് ഇന്ദ്രിയങ്ങൾക്ക് ഗോചര അനുഭവവേദ്യമാകാത്ത നിലയിൽ ആത്മാവിനാൽ നൽകപ്പെടുന്ന ഈ സ്നാനം, ഒരു മനുഷ്യനും എനിക്ക് ആത്മസ്നാനം ഇന്ന സമയത്ത് ലഭിച്ചു എന്ന് പറയത്തക്ക നിലയിൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ല ഈ ആത്മസ്നാന അനുഭവം. അതൊരാത്മീയമായ പ്രതിഭാസമാണ്. അങ്ങനെയാണ് വേദവസം പറയുന്നത്, രക്ഷിക്കപ്പെടുന്ന മോമെന്റിൽ ഈ ആളിനെ ഡിവൈൻലി ആഡഡ് ടു ദ മിസ്റ്റിക് ബോഡി ഓഫ് ജീസസ് ക്രൈസ്റ്റ്. കർത്താവായ യേശു ക്രിസ്തുവിന്റെ മാർമീയ ശരീരത്തോടെ കർത്താവായ യേശു പരിശുദ്ധാത്മാവിൽ നമ്മെ നിമജ്ജനപ്പെടുത്തി ശരീരത്തിന്റെ അവയവമാക്കി തീർക്കുന്നു. രക്ഷിക്കപ്പെട്ട എല്ലാ ദൈവമക്കൾക്കും ആത്മസ്നാനമുണ്ട്. ആത്മസ്നാനമില്ലാത്ത ആരും രക്ഷിക്കപ്പെട്ടവരല്ല. ഇനി ആരെങ്കിലും രക്ഷിക്കപ്പെട്ട ശേഷം തനിക്ക് ആത്മസ്നാനം ലഭിച്ചിട്ടില്ല, ഇനി അത് പ്രാപിക്കാനിരിക്കുന്നുള്ളത് പറഞ്ഞാൽ അവൻ രക്ഷിക്കപ്പെട്ടതുമല്ല. അതുകൊണ്ട് ആത്മസ്നാനം ലഭിക്കാനും അനുഭവമാക്കുവാനുമുള്ള ഏകവും പ്രത്യക്ഷമായ മാർഗമെന്ന് പറയുന്നത് കർത്താവായ യേശുവിനെ രക്ഷിതാവായി സ്വീകരിക്കുക എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ അന്യഭാഷ പരിശുദ്ധാത്മാവിനുള്ള സ്നാനത്തിൻ്റെ ഒരടയാളമാണെന്നും ഈ അടയാളത്തോടൊപ്പം മറ്റടയാളങ്ങളും കാണപ്പെട്ടേക്കാം, അത് സപ്പോസിഷനാണ്. അതായത് ഈ മൈക്കിൾ ഫാരഡെ എന്ന് പറയുന്ന സയന്റിസ്റ്റ് മരണശൈലിയിലായിരിക്കുമ്പോൾ യുവ സയന്റിസ്റ്റുകളൊക്കെ അദ്ദേഹത്തിൻ്റെ അടുക്കൽ നിന്ന് മരണക്കിടക്കിൽ നിന്നു അന്ത്യനിമിഷം വരെയും സുബോധശീലനായിരുന്നു അദ്ദേഹം കഴിഞ്ഞത്. അപ്പോൾ അതിൽ ഒരു യുവ സയന്റിസ്റ്റ് അദ്ദേഹത്തോട് ചോദിച്ചു, സർ യു ആർ ഓൾമോസ്റ്റ് റീച്ചിങ് ടു യുവർ ലാസ്റ്റ് ബ്രത്ത്, നിങ്ങളുടെ മരണ സമയത്തേക്ക് നിങ്ങൾ ആഗതമാകുകയാണ്. മേ ഐ ആസ്ക് യു വൺ ക്വസ്റ്റ്യൻ, വാട്ട് ഈസ് യുവർ സ്പെക്കുലേഷൻ അബൌട്ട് ലൈഫ് ആഫ്റ്റർ ഡെത്ത്? അങ്ങേക്ക് ഈ മരണാനന്തര ജീവിതത്തെക്കുറിച്ചുള്ള അങ്ങയുടെ നിഗമനം എന്താണ് എന്ന് ചോദിച്ചു. അപ്പോൾ മൈക്കിൾ ഫാരഡെ ആ കിടക്കെ കിടന്നുകൊണ്ട് പുഞ്ചിരിച്ചുകൊണ്ട് മൂകമായെങ്കിലും വളരെ പതിയ ഭാഷയിൽ അദ്ദേഹം പറഞ്ഞു, ഐ ഹാവ് നോ സ്പെക്കുലേഷൻ ബട്ട് ഓൺലി സെർട്ടൈൻറ്റി. എനിക്ക് സ്പെക്കുലേഷൻ ഇല്ല, സെർട്ടൈൻറ്റി അതായത് നിശ്ചയദാർഢ്യത മാത്രമേ ഉള്ളൂ എന്നാണ് ഇവിടെ ഡോക്ടർ അജു തോമസ് പറയുന്നത്.
ഈ അടയാളത്തോടൊപ്പം മറ്റ് അടയാളങ്ങളും കാണപ്പെട്ടേക്കാം എന്നാണ്. പക്ഷേ വാട്ട് ആർ ദോസ് സൈൻസ് എന്ന് അദ്ദേഹം ഇവിടെ സ്പെസിഫൈ ചെയ്തിട്ടില്ല. കാരണം വേദപുസ്തകം അങ്ങനെ പറഞ്ഞിട്ടില്ല. വേദപുസ്തകം പറയാത്തതുകൊണ്ട് ബുദ്ധിപരമായ ഒരു പക്ഷെങ്കിൽ അദ്ദേഹം അതിവിടെ ലിസ്റ്റ് ചെയ്യാനായിരിക്കും എന്ന് ഞാൻ ചിന്തിക്കുന്നു. എന്നാൽ അന്യഭാഷയോടൊപ്പം മാത്രമേ മറ്റ് അടയാളങ്ങൾ കാണപ്പെടുകയുള്ളൂ. അന്യഭാഷയോടൊപ്പം മാത്രമേ ഇതര അടയാളങ്ങൾ പരിശുദ്ധാത്മാവുള്ള സ്നാനത്തിൻ്റെ അടയാളമായി കാണുകയുള്ളൂ എന്ന് പറയുന്നത് വേദപുസ്തക പ്രകാരം തെറ്റായ കാര്യമാണ്. കാരണം പെന്തക്കോസ് നാളിൽ പരിശുദ്ധാത്മാവിൻ്റെ ആഗമനത്തിനു വേണ്ടി കാത്തിരുന്ന ശിഷ്യന്മാരുടെ നടുവിലേക്കാണ് പരിശുദ്ധാത്മാവ് ആളുകളുമായി വന്നത്. അവരിരുന്നിരുന്ന വീട് മുഴുവൻ നിറച്ചു എന്ന് പറയുമ്പോൾ അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിമഞ്ജനപ്പെട്ടു, പരിശുദ്ധാത്മാവ് അവരിലും ആയി എന്നാണ് എൻ്റെ അർത്ഥം. അത് പെന്തക്കോസ് നാൾ സംഭവിച്ചു. പിന്നീട് രണ്ട് സംഭവം മാത്രമാണ് നമ്മൾ വായിക്കുന്നത്. പ്രവർത്തന പുസ്തകം 8-ാം അധ്യായത്തിൽ പത്രോസും യോഹന്നാനും മറ്റും ചെന്ന് ശമരിയുടെ മേൽ കൈവച്ചപ്പോൾ അവരുടെ മേൽ പരിശുദ്ധാത്മാവ് എന്ന കാര്യവും എഫേസോസിൽ വെച്ച് പൗലോസ് ഉൾപ്രദേശങ്ങൾ സഞ്ചരിച്ച് യോഹന്നാൻ സ്നാപകന്റെ ശിഷ്യന്മാരെ കണ്ട് വിശ്വസിച്ചാറെ നിങ്ങൾ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചു ചോദിച്ചപ്പോൾ പരിശുദ്ധാത്മാവ് ഉണ്ടെന്ന് പോലും ഞങ്ങൾ കേട്ടിട്ടില്ല എന്നവർ പറഞ്ഞു. അപ്പോൾ ചോദിച്ചു നിങ്ങളുടെ സ്നാനമേതായിരുന്നു എന്ന്. ഞങ്ങൾ യോഹന്നാൻ സ്നാനമേറ്റവർ എന്ന് പറഞ്ഞാൽ അവർ മാനസാന്തരപ്പെട്ടവർ, രക്ഷിക്കപ്പെട്ടവരായിരുന്നില്ല. അപ്പോൾ വായിക്കുന്നു പൗലോസ് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു അവരുടെ മേൽ കൈവച്ചു, പരിശുദ്ധാത്മാവ് അവരുടെ മേൽ വന്നു. അപ്പോൾ അവരെ ഈ എഫേസോസിലെ ആളുകൾ രക്ഷിക്കപ്പെടാത്തവർ എന്നാൽ മാനസാന്തരപ്പെട്ടവരായിരുന്നു. അവരോട് സുവിശേഷം പറഞ്ഞു. അവർ വിശ്വസിച്ചപ്പോൾ പരിശുദ്ധാത്മാവ് അവരുടെ മേൽ വന്നു. ഈ ശമര്യയുടെ കാര്യം പറയുമ്പോൾ അവരുടെ ആരുടെയും മേൽ പരിശുദ്ധാത്മാവ് വന്നിരുന്നില്ല. ഇത് നമ്മൾ മനസ്സിലാക്കണം. ഒരു ട്രാൻസിഷൻ പീരീഡ് ആണ്. പെന്തക്കോസ് നാളിൽ രക്ഷയുടെ അനുഭവത്തിലേക്ക് വന്ന യഹൂദന്മാർ മാത്രമാണ്. 8-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ ശമര്യരും കൂടെ ഇതിൻ്റെ ഭാഗമാണെന്ന് കർത്താവ് തെളിയിച്ചു കൊടുക്കുന്നു. 19-ാം അധ്യായത്തിൽ യോഹന്നാന്റെ ശിഷ്യന്മാരായിരുന്ന ആളുകൾ, മാനസാന്തര സ്നാനമേറ്റവർ, രക്ഷിക്കപ്പെടാത്തവർ, പൗലോസിനാൽ സുവിശേഷം കേട്ട് രക്ഷിക്കപ്പെട്ട് പരിശുദ്ധാത്മാവിന്റെ ഭാഗവാക്കുകളായി മാറ്റപ്പെടുന്നു. ഈ മൂന്ന് സംഭവങ്ങളുടെ ആ പരിവർത്തന ട്രാൻസിഷൻ പീരീഡ് അവസാനിക്കുകയാണ്. അതായത് ഫ്രം ജൂവിഷ് ട്രാൻസ്മിഷൻ ടു സാമരിറ്റൻസ് ആൻഡ് ദെൻ ടു ദ ഡിസൈപ്പിൾസ് ഓഫ് ജോൺ ദ ബാപ്റ്റിസ്റ്റ്. ഇത് പ്രത്യേകം മനസ്സിലാക്കണം. അതുകൊണ്ട് അവിടെയെല്ലാം വിശ്വസിച്ചവർ അന്യഭാഷ പറഞ്ഞു എന്ന് പറഞ്ഞാലും വേദപുസ്തകത്തിനകത്ത് കൽപ്പനയായി ഒരാൾ രക്ഷിക്കപ്പെടുമ്പോൾ അദ്ദേഹത്തിന് നിശ്ചയമായും അന്യഭാഷ അടയാളമായി ആത്മസ്നാനം പ്രാപിക്കും, അങ്ങനെ പ്രാപിച്ചേ മതിയാവും എന്നൊരു കൽപ്പനയില്ല. അങ്ങനെ പ്രത്യേകമാകുന്നൊരു വിശദീകരണവും വിശുദ്ധ വേദപുസ്തകം നൽകിയിട്ടില്ല. ഈ അസംഷൻ, അതായത് സ്പെക്കുലേഷൻ എന്ന് പറയുന്നത് ഡോക്ടർ അജു തോമസിൻ്റെ വ്യക്തിപരമായ സ്പെക്കുലേഷൻ ആകിയാൽ വേദപുസ്തകം അങ്ങനെ പറയുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ആ പോയിന്റും, അതായത് 4-ാമത്തെ ചോദ്യം ചോദ്യത്തിൻ്റെ ഉത്തരവും ഇവിടെ വിടുകയാണ്. അല്ല, 5-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരവും ഇവിടെ വിടുകയാണ്. ഇനി അടുത്തത് 6-ാമത്തെ ചോദ്യം. അപ്പോസ്തല പ്രവർത്തിയുള്ള പുസ്തകത്തിൽ അടയാളമായി നൽകപ്പെട്ട അതേ ഭാഷ തന്നെയാണോ പിന്നീട് വരമായി നൽകിയത്? ഞാൻ അദ്ദേഹത്തോട് ചോദ്യമാണ്, അപ്പോസ്തല പ്രവർത്തിയുള്ള പുസ്തകത്തിൽ പെന്തക്കോസ് നാളിൽ വിശ്വസിച്ചവരുമേൽ അടയാളമായി നൽകിയ അതേ ഭാഷ തന്നെ ആയിരുന്നുവോ വരഭാഷയായി കുരുന്തലേഖനത്തിൽ സഭയ്ക്ക് നൽകിയത്? അദ്ദേഹത്തിൻ്റെ ഉത്തരം, അപ്പോസ്തല പ്രവർത്തികളിൽ ഒരു ഭാഷ മാത്രമല്ല സംസാരിച്ചത്. അതേ ഭാഷാപ്രയോഗത്തിൽ നിന്നും ഒരു ഭാഷ മാത്രമേ സംസാരിച്ചുള്ളൂ എന്ന് വ്യംഗമായ അർത്ഥമുണ്ട്. അതിനാൽ ഒരു ഭാഷ മാത്രമേ അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകത്തിൽ സംസാരിച്ചുള്ളൂ എന്ന് സാർ വിശ്വസിക്കുന്നു എന്ന് ഞാൻ കരുതുന്നു. അവിടെയും സ്പെക്കുലേഷൻ ആണ്, നോട്ട് സെർട്ടൈനിറ്റി. സെർട്ടൈനിറ്റി ഉള്ള കാര്യങ്ങൾക്ക് മാത്രമേ ഞാനിവിടെ മറുപടി പറയുന്നുള്ളൂ. നിഗമനത്തിന് മറുപടി പറയേണ്ട ആവശ്യം എനിക്കില്ല. അതുകൊണ്ട് വേദപുസ്തക പ്രകാരം നിശ്ചയദാർഢ്യത്തോടുകൂടി അദ്ദേഹം പറഞ്ഞിട്ടുള്ള ചോദ്യങ്ങളുടെ മറുപടിക്കെല്ലാം ഞാൻ മറുപടി പറയുന്നതാണ്. എന്നാൽ അദ്ദേഹത്തിൻ്റെ സ്പെക്കുലേഷൻസിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ എനിക്ക് മറുപടി പറയേണ്ട ആവശ്യമില്ല. കാരണം ഞാൻ സ്പെക്കുലേഷനിലല്ല എൻ്റെ ബൈബിൾ പഠനം നിർത്തിയിരിക്കുന്നത്, അത് സെർട്ടൈനിറ്റിയിലാണ്, നിശ്ചയത്തിലാണ്, നിശ്ചയദാർഢ്യത്തിലാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നു അപ്പോസ്തല പ്രവർത്തികളുടെ ഒരു ഭാഷ മാത്രമല്ല സംസാരിച്ചത്, അതേ ഭാഷാപ്രയോഗത്തിൽ നിന്നും ഒരു ഭാഷ മാത്രമേ സംസാരിച്ചുള്ളൂ എന്ന് വ്യംഗമായ അർത്ഥമുണ്ട്. ഞാൻ അങ്ങനെ പറഞ്ഞില്ല. കാരണം അവിടെ അപ്പോസ്തല പ്രവർത്തിയുടെ പുസ്തകം 2-ാം അധ്യായത്തിൽ വരുമ്പോൾ അവിടെ വായിക്കുന്നത് 16-ലധികം ഭാഷക്കാരായ ആളുകൾ അന്നവിടെ സന്നിധിയിലായിരുന്നു എന്നാണ്. 16-ലധികം ഭാഷക്കാരായ ആളുകൾ പറയുമ്പോൾ യഹൂദന്മാരും ഗലീലക്കാരും യഹൂദ മതാനുസാരികളും ക്രേത്യരും പ്ലേത്യരും റോമാക്കാരും ഫ്രുഗ്യരും ഭംബുലരുമായ ഈ നാം, ഇവരിൽ ഓരോരുത്തൻ നാം ജനിച്ച നമ്മുടെ ഭാഷകൾ ദൈവത്തിന്റെ വൻകാര്യങ്ങളെ പ്രസ്താവിക്കുന്നത് എങ്ങനെയെന്ന് പറഞ്ഞ് ആശ്ചര്യപ്പെട്ടു എന്നാണ് വായിക്കുന്നത്. അപ്പോൾ അവിടെ വ്യംഗാർത്ഥത്തിന്റെ ആവശ്യമില്ലല്ലോ. അവിടെ സംസാരിച്ചത് ഓരോരുത്തരായി സംസാരിക്കുകയും സംസാരിച്ചവർ അവരവരുടെ ഭാഷയിൽ, എന്ന് പറഞ്ഞാൽ ജർമ്മൻകാർ, ജർമ്മനിയിൽ വന്ന 10 യഹൂദന്മാരല്ലേ 100 യഹൂദന്മാർ അവിടെ ഉണ്ടെങ്കിൽ ഈ അപ്പോസ്തലന്മാരിൽ ഒരാൾ ജർമ്മൻ ഭാഷയിൽ പരിശുദ്ധാത്മാവിനാൽ വ്യാപരിക്കപ്പെട്ട് അവരോട് സംസാരിച്ചു. ഇവർ സംസാരിച്ച ജർമ്മൻ ഭാഷയാണെന്ന് അപ്പോസ്തലന്മാർക്ക് അറിയാൻ വയ്യ.
പക്ഷേ കേട്ടവർക്ക് മനസ്സിലായി ഇവർ ദൈവത്തിൻ്റെ വൻകാര്യങ്ങളെയാണ് ഞങ്ങളോട് സംസാരിക്കുന്നത്, നമ്മുടെ ഭാഷയിലാണല്ലോ സംസാരിക്കുന്നത്. അടുത്ത ഒരാൾ ഇറ്റാലിയൻ ഭാഷയിലാണ് സംസാരിച്ചെങ്കിൽ ഇറ്റലിയിൽ നിന്ന് വന്നവർക്ക് മനസ്സിലായി. വേറൊരാൾ കേരളത്തിൽ നിന്ന് 100 വിശ്വാസികൾ ഉണ്ടായിരുന്നെങ്കിൽ മലയാള ഭാഷയിൽ വേറൊരു അപ്പോസ്തലൻ സംസാരിച്ചു, അത് മലയാളികളായ ആൾക്കാർക്ക് മലയാള ഭാഷയിൽ മനസ്സിലായി. അപ്പോൾ അവിടെ പ്രവർത്തിയുടെ പുസ്തകം 2-ാം അധ്യായത്തിൽ സംസാരിച്ചതെല്ലാം വ്യത്യസ്തങ്ങളായ ഭാഷകൾ ലോകത്തിൻ്റെ വിവിധ ഇടങ്ങളിലായി നിലനിന്നിരുന്നതും അന്നത്തെ കാലത്ത് റോമാ സാമ്രാജ്യം ലോകവ്യാപകമായി വ്യാപിച്ചിരുന്ന ആ കാലഘട്ടത്തിൽ ലോകത്തിൻ്റെ വിവിധ ഇടങ്ങളിലായി കുറഞ്ഞ പക്ഷം 16-ലധികം ദേശ രാജ്യങ്ങളിലായി ചെറിയപ്പാടുന്ന ഭാഷക്കാരായ യഹൂദന്മാർക്ക് അവരവരുടെ ഭാഷകളിൽ മനസ്സിലാകത്തക്കൊണ്ണം ഇവർ സംസാരിച്ചതുമായ ഭാഷയായാൽ രണ്ട് കാര്യങ്ങൾ അവിടെ വസ്തുനിഷ്ഠമായി പോയിരുന്നു. ഒന്ന്, ലോകത്തിൽ എവിടെയെങ്കിലും എവിടെയോ ഒക്കെ നിലനിന്നിരുന്ന ഭാഷയാണ് അന്ന് അടയാള ഭാഷയായി നൽകിയത്. അത് അതേപോലെ തന്നെ കേട്ടവർക്ക് അവരുടെ ഭാഷയിൽ മനസ്സിലാകുന്ന ഭാഷയിലാണ് ഇവർ സംസാരിച്ചത്. അപ്പോൾ ഇവിടെ വ്യംഗമായ അർത്ഥം ഇല്ല, അതുകൊണ്ട് ആ വ്യംഗാർത്ഥം കണ്ടിരിക്കുന്നു. 2, അതിനാൽ ഒരു ഭാഷ മാത്രമേ അപ്പോസ്തല പ്രവർത്തനത്തിൻ്റെ പുസ്തകത്തിൽ സംസാരിച്ചുള്ളൂ എന്ന് സാർ വിശ്വസിക്കുന്നു എന്ന് ഞാൻ കരുതുന്നു. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നില്ല. അന്ന് 16-ലധികം ഭാഷക്കാരായ ആളുകൾ 16-ലധികം ഭാഷകളിൽ മനസ്സിലാക്കിയതുകൊണ്ട് അപ്പം മനസ്സിലാക്കുന്നത് ഒരു ഭാഷയല്ല, 16-ലധികം ഭാഷകൾ അവർ സംസാരിച്ചു എന്നാണ്. ഈ അപ്പം ഇനി അപ്പം അതും തീർന്നല്ലോ. 3, അത് പല ഭാഷകൾ സംസാരിച്ചിരുന്നു, എല്ലാവരും ഒരേ ഭാഷയല്ല സംസാരിച്ചത്, അത് 100% ഞാനും വിശ്വസിക്കുന്നു. വരമായി നൽകിയ ഭാഷ, വരം അറിയപ്പെടുന്നത് വിവിധ ഭാഷാവരം എന്നാണ്. 1 കൊരിന്ത്യർ 12-ാം അധ്യായത്തിൻ്റെ 22-ാം വാക്യം, വിവിധ ഭാഷാവരം ലഭിച്ച വ്യക്തിക്ക് പല ഭാഷകൾ സംസാരിക്കാൻ കഴിയും. ഐ ഹാവ് നോ ഡിസ്പ്യൂട്ട് ഓവർ ഇറ്റ്. കാരണം പ്രവർത്തിയുടെ പുസ്തകത്തിൽ 16-ലധികം ദേശത്ത് വന്ന ആൾക്കാർക്ക് ഇവ അവരുടെ ഭാഷകൾ ഇവിടെ ഇവർ ദൈവത്തിൻ്റെ മർമ്മങ്ങളെ സംസാരിച്ച് അവർക്ക് മനസ്സിലായി. അതേ ഭാഷ പോലെ തന്നെ കൊരിന്ത്യലേഖനത്തിൽ പ്രവർത്തിയുടെ പുസ്തകം 2-ാം അധ്യായത്തിൽ അടയാളമായി നൽകി അതേ ഭാഷ തന്നെയാണ് കൊരിന്ത്യലേഖനത്തിൽ വിശ്വസിക്കുന്നവർക്ക് വരമായി സഭയുടെ ആത്മീയ പ്രവർത്തനയ്ക്കായിട്ട് നൽകിയിട്ടുള്ളത്. അപ്പോൾ അവിടുത്തെ ഒരു കാര്യം ഇവിടെ മനസ്സിലാകുന്നുണ്ട്, വരമായി നൽകിയ ഭാഷയും ലോകത്തിലൊക്കെ നിലനിന്നിരുന്ന ഭാഷകളായിരുന്നു, മനുഷ്യർ സംസാരിക്കുന്ന ഭാഷകളായിരുന്നു. അതുപോലെ തന്നെ കേട്ടവർക്ക് യാതൊരുവൻ്റെ ഭാഷയായിരുന്നു, അവന് മനസ്സിലാകത്ത നിലയുള്ള ഭാഷയായിരുന്നു, അല്ലാത്തവന് വ്യാഖ്യാനിച്ചു കൊടുത്താൽ മനസ്സിലാക്കാൻ കഴിയുന്ന ഭാഷയായിരുന്നു എന്നാണ് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. ഇവിടെയും നിഗമനത്തിന് അർത്ഥമില്ല, സ്പഷ്ടത ആണ് നമുക്ക് മനസ്സിലാക്കുവാനായി നൽകുന്നത്. ഇനി മറ്റൊരു ചോദ്യത്തിൻ്റെ അടുത്ത ചോദ്യത്തിൻ്റെ 1/7 ഉത്തരവോടെ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. കാരണം നീണ്ട വീഡിയോ കേൾക്കാൻ പ്രയാസമുണ്ടെന്ന് പല ആളുകൾ പറയുന്നത് കൊണ്ട് ഞാൻ നീളത്തിൽ വിടുന്നില്ല. 6-7 ക്വസ്റ്റ്യൻസിൻ്റെ ആൻസറുകൾ വീതം പല സെഗ്മെൻ്റായിട്ട് നൽകുകയുള്ളൂ. 7-ാമത്തെ ചോദ്യം, അന്ന് അവർ സംസാരിച്ച ഭാഷ ലോകത്തിൽ എവിടെയെങ്കിലും ഉണ്ടായിരുന്നതും സംസാരിച്ച മുമ്പ് കൂടി പഠിച്ചിട്ടില്ലാത്തതുമായ ഭാഷയായിരുന്നോ അതോ അല്ലയോ എന്നാണ് എൻ്റെ ചോദ്യം. ക്വസ്റ്റ്യനായി റിപ്പീറ്റ്, അതായത് അന്ന് അവർ സംസാരിച്ച ഭാഷ, അതായത് പ്രവർത്തിയുള്ള പുസ്തകം 2-ാം അധ്യായത്തിലും കുരുന്നലേഖനത്തിൽ വരമായി നൽകപ്പെടുന്നവർക്ക് സംസാരിച്ചതായി പറയപ്പെടുന്ന ഭാഷയും അല്ലെങ്കിൽ വരഭാഷയും അന്ന് ലോകത്തിൽ എവിടെയെങ്കിലും ഉണ്ടായിരുന്നതും സംസാരിച്ചവർ മുമ്പേ കൂടി പഠിച്ചിട്ടില്ലാത്തതുമായ ഭാഷയായിരുന്നോ അതോ അല്ലായിരുന്നോ, ഇതാണ് ചോദ്യം. ഉത്തരം ഡോക്ടർ അജു തോമസ് നൽകുന്നു, ലോകത്തിലുണ്ടായിരുന്ന ഭാഷകളായിരുന്നു. ഇപ്പോൾ ലോകത്തിലുണ്ടായിരുന്ന ഭാഷകളായിരുന്നു അവിടെ 1 കൊരിന്ത്യർ 14-ാം അധ്യായത്തിൽ വരഭാഷയായി പറയപ്പെട്ടിരിക്കുന്നതും, അതുപോലെ തന്നെ ഇവിടെ 2-ാം അധ്യായം പ്രവർത്തിയുടെ പുസ്തകം 2-ാം അധ്യായത്തിൽ സംസാരിച്ചതും എന്ന് ഡോക്ടർ അജു തോമസ് സമ്മതിച്ചതിൽ ഞാൻ ദൈവനാമത്തിൽ ഉള്ള നന്ദി രേഖപ്പെടുന്നു. അങ്ങനെയാണെങ്കിൽ എൻ്റെ മറുപടി ഇതാണ്, ഇന്ന് അന്യഭാഷ ഇന്നും ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംസാരിക്കുന്ന ഭാഷ ലോകത്തിലെവിടെയെങ്കിലും ആരെങ്കിലും സംസാരിക്കുന്ന ഭാഷയായിരിക്കണം, ആ ഭാഷയ്ക്ക് ക്ലിയറായ ഫോണറ്റിക് ഉണ്ടായിരിക്കണം, അതിന് ആക്സൻ്റ് ഉണ്ടായിരിക്കണം, അത് ഭാഷയായിരിക്കണം, അത് കേൾക്കുന്നവർക്ക് അവരുടെ ഭാഷയെ മനസ്സിലാക്കാൻ സാധിക്കണം, മനസ്സിലാക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഒരു വിവർത്തകൻ മുഖാന്തരമായി അത് മനസ്സിലാക്കി കൊടുക്കാൻ കഴിയുന്ന ഭാഷയായിരിക്കണം. അങ്ങനെയാണെങ്കിൽ ലോകത്തിൽ ഉണ്ടായിരുന്ന ഭാഷകളായിരുന്നു എന്ന് വളരെ വ്യക്തമായി പറയുന്നു. ഒരു ചോദ്യം കൂടെ പറഞ്ഞു നിർത്തട്ടെ, അന്ന് സംസാരിച്ച ഭാഷ കേട്ടവർക്ക് അവരവരുടെ ഭാഷകൾ അത് മനസ്സിലായിരുന്നു എന്ന ചോദ്യം, അന്ന് സംസാരിക്കപ്പെട്ട ഭാഷ കേട്ടവർക്ക് അവരുടെ ഭാഷയിൽ മനസ്സിലായിരുന്നു? ആൻസർ, ഉത്തരം, കേട്ടവരുടെ ഭാഷകൾ സംസാരിച്ചുകൊണ്ട് കേട്ടവർക്ക് മനസ്സിലായി. അത് വളരെ സ്പഷ്ടമാണ് വിഷയം. അതായത് സംസാരിച്ചവൻ ആ സംസാരിച്ച ഭാഷ അജ്ഞാതം, എന്നാൽ കേട്ടവർക്ക് അവരുടെ ഭാഷയിൽ ഇവർ സംസാരിച്ചതായതുകൊണ്ട് കേട്ടവർക്ക് അത് മനസ്സിലായി. ഞങ്ങളും അത്രയും മാത്രമേ പറയുന്നുള്ളൂ. ഇന്നത്തെ പെന്തക്കോസ്റ്റ് കരിസ്മാറ്റിക് സ്വഭാവവിഭാഗങ്ങളിൽ ഇവിടെ നിങ്ങൾ അന്യഭാഷാ ഭാഷയെന്ന് പറഞ്ഞുകൊണ്ട് പരസ്യമായി പറയുന്ന ഈ ഭാഷകൾ ലോകത്തിലെ ഏതെങ്കിലും സ്ഥലത്ത് നിലനിൽക്കുന്ന ഭാഷയാണോ? ആണെങ്കിൽ കേൾക്കുന്ന ആരെങ്കിലും ആ ഭാഷ കൊണ്ട് ബെനിഫിറ്റ് ആകുന്നുണ്ടോ? അല്ലെങ്കിൽ ഒരാളിവിടെ ജർമ്മൻ ഭാഷ സംസാരിക്കുന്നു, മലയാളി കോൺഗ്രിഗേഷൻ ഒരാൾ എഴുന്നേറ്റ് ജർമ്മനിയിലെ ചില വാക്കുകൾ പറയുന്നു, ആരും വിവർത്തനം ചെയ്തില്ല, ജർമ്മൻ ഭാഷ മനസ്സിലാകുന്ന ഒരാൾ പോലും ഈ കോൺഗ്രിഗേഷനിലെ ആരും,
അപ്പൊ പിന്നെ കോൺഗ്രിഗേഷനിൽ ആർക്കും ഇവർ പറഞ്ഞ ഭാഷ മനസ്സിലായില്ല. രണ്ട്, പറഞ്ഞവൻ താൻ സംസാരിച്ച ജർമ്മൻ ഭാഷയാണെന്ന് അവൻ അറിയാൻ വയ്യയോ? എങ്കിൽ അവന് അവരും പ്രത്യേകിച്ച് ബലം അനുഗ്രഹമൊന്നും ഉണ്ടാകുന്നില്ല. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ സംസാരിച്ചവരും ബെനിഫിറ്റ് ഉണ്ടായില്ല, കേൾക്കുന്നവർക്കും ബെനിഫിറ്റ് ഉണ്ടായില്ല. അങ്ങനെ സംസാരിക്കാൻ വേദപുസ്തകം അനുവദിക്കുന്നില്ല എന്നാണ് ആദ്യം മുതൽ ഇതുവരെയും ഞാൻ പറഞ്ഞുകൊണ്ട് ഇരിക്കുന്നത്. ഇപ്പോൾ ഈ 8 ചോദ്യങ്ങൾക്ക് ഉള്ള ഉത്തരങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാനിവിടെ ഈ വീഡിയോ ഇപ്പോൾ അവസാനിപ്പിക്കുകയാണ്. ഇനിയും ദൈവം വെച്ചാൽ നാളെ രാത്രിയിൽ ഞാൻ 9 ചോദ്യമുള്ള അടുത്ത 8 ചോദ്യങ്ങളുടെ ഉത്തരം പറയുന്നതാണ്. ഈ ചോദ്യങ്ങളുടെ ഉത്തരവും ഡോക്ടർ അജുവും അതേപോലെ അന്യഭാഷാ ഭാഷ ഇന്നും ദൈവസഭയ്ക്ക് അനിവാര്യമാണെന്ന് വിശ്വസിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന എൻ്റെ സഹസ്നേഹിതരും യാതൊരു മുൻപതിയും കൂടാതെ ഡോക്ടർ അജു പറഞ്ഞ ചോദ്യോത്തരങ്ങൾക്ക് ഞാൻ മറുപടി പറയുക ചെയ്തത്. എൻ്റെ ഉത്തരങ്ങളിൽ യാതൊരു സ്പെക്കുലേഷനുമില്ല. ദർ ഇസ് നോ സ്പെക്കുലേഷൻ അറ്റ് ഓൾ ഇൻ മൈ ആൻസറിങ്. അതായത് വാട്ട് ഐ ഹാവ് ബേസ്ഡ് ഈസ് ഓൺ സെർട്ടൈൻറ്റി. അതായത് വാട്ട് ദ വേർഡ് ഓഫ് ഗോഡ് സെർട്ടൻലി എക്സ്പ്ലെയിൻഡ് ആസ് ട്രൂ ദാറ്റ് ഐ ഹാവ് എക്സ്പ്ലെയിൻഡ് ആസ് ഇറ്റ് ഈസ്. അതായത് ദൈവവചനം ശരിയാണെന്ന് സമർത്ഥിച്ചത് അങ്ങനെ തന്നെ ഞാൻ പറയുന്നു. അപ്പോൾ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾക്ക് സാർ അങ്ങനെ അനുമാനിക്കുന്നു, അല്ലെങ്കിൽ സാർ അങ്ങനെ പറഞ്ഞതായി ഞാൻ കരുതുന്നു, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ചിന്തിക്കുന്നു എന്ന് പറയുന്നത് ഉപദേശമല്ല. ചാൾസ് ഡാർവിൻ്റെ പരിണാമ സിദ്ധാന്തം പറയുന്ന പുസ്തകം അത് വായിച്ചു നോക്കിയാൽ അവിടെ എല്ലാം അദ്ദേഹം പറയുന്ന വാക്കുകൾ ശ്രദ്ധിക്കണം. ഐ ബിലീവ്, ഐ സ്പെക്കുലേറ്റ്, ഐ തിങ്ക്, ഐ പ്രപ്പോസ്, ഐ സപ്പോസ് എന്നൊക്കെയാണ് പറയുന്നത്. ഞാൻ എഴുന്നേൽത്തെല്ലാം ഞാൻ ഈ വാക്ക് ഉപയോഗിക്കാറില്ല. ഞാൻ ഈ വേദപുസ്തകം ഇങ്ങനെ പറയുന്നു, പൗലോസ് അങ്ങനെ പ്രസ്താവിച്ചിരിക്കുന്നു, അപ്പോസ്തലന്മാർ ഇങ്ങനെ ചെയ്തിരിക്കുന്നു, പ്രവർത്തിയുടെ പുസ്തകത്തിൽ അപ്പോസ്തലന്മാർ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു എന്നെല്ലാം റെഫറൻസ് കൊണ്ടാണ് ഞാൻ ഉത്തരം പറഞ്ഞിരിക്കുന്നത്. ഈ ഉത്തരങ്ങൾക്ക് ഞാൻ നൽകുന്ന ഈ മറുപ്രസംഗം അല്ലെങ്കിൽ ഈ മറുപടി പ്രത്യുക്തി എന്ന് പറയുന്നത് തികച്ചും വേദപുസ്തക അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് ഈ കാര്യങ്ങൾ ഞാൻ വളരെ വ്യക്തമായി ഇവിടെ ഇപ്പോൾ പറയുകയാണ്. ഇതിൻ്റെ ഭാഗം കേട്ട ശേഷം വീണ്ടും ഡോക്ടർ അജു തോമസിന് എത്രമാത്രം മറുപടി പറയാനുണ്ടെങ്കിലും ഞാൻ ആ മറുപടിയെ വളരെ സഹർഷ സ്വാഗതം ചെയ്യും, വളരെ സഹിഷ്ണുതയോടെ ഞാൻ ആ വിഷയം കേൾക്കും. വീണ്ടും അതിന് ദൈവവചനത്തിന്മേൽ കറക്ഷൻ ആവശ്യമാണെങ്കിൽ മറുപടി തരുവാൻ ഐ ആം കമ്മിറ്റഡ് ടു ഡൂ ദാറ്റ് എന്നുള്ള വിഷയം പറഞ്ഞുകൊണ്ട് ഈ രാത്രിയിൽ എന്നെ ശ്രമിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് പ്രത്യേക ഡോക്ടർ അജു തോമസിന്റെ പ്രസൻസിനെ പ്രത്യേക നന്ദിയെ രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ ഈ അന്യഭാഷാ ഭാഷത്തിൽ ഞാൻ ചോദിച്ച 51 ചോദ്യങ്ങളുടെ ആദ്യത്തെ 8 ചോദ്യങ്ങളുടെ മറുപടി ഇവിടെ പര്യവസാനിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. തുടർന്ന് നമുക്ക് ബാക്കി കാര്യങ്ങൾ ചിന്തിക്കാം. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഏവരെയും അതിനായി സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. തുടർന്നും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഞാൻ ആ പ്രാരംഭത്തിൽ ഓർപ്പിച്ച പോലെ ടൈപ്പ് ചെയ്യാൻ എനിക്ക് വിഷമമുള്ളതുകൊണ്ടാണ് ഞാൻ ഓറലി ഈ മെസ്സേജ് പറയുന്നത്, അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടം ടൈപ്പ് ചെയ്തതാണ്. കാരണം ടൈപ്പ് ചെയ്തിട്ട് കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും അത് നമുക്ക് റോൾ ഡൗൺ ചെയ്ത് വായിക്കാനും റെഫർ ചെയ്യാനും ഒക്കെ സാധിക്കും. എങ്കിലും ഞാൻ ഡോക്ടർ അജു പറഞ്ഞിട്ടുള്ള ഒരു ചോദ്യത്തിൻ്റെ ഒരു വാക്ക് പോലും ഞാൻ ലീവ് ചെയ്യാതെ അതിനാണ് കമ്പ്യൂട്ടറിൽ നിന്ന് ഞാൻ അതുപോലെ തന്നെ അത് വായിച്ച് അതിൻ്റെ ഉത്തരം പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഏതെങ്കിലും വാക്ക് ഞാൻ വിട്ടുകളഞ്ഞാൽ ഞാൻ ദൈവസന്നയിൽ മുഖപക്ഷം കാണിച്ചവനായി വരും, അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞ ഏതെങ്കിലും സത്യസന്ധമായ ഒരു കാര്യം ഞാൻ മറച്ചു വെച്ചെന്ന് പിന്നീട് വേറൊരു ആരോപണം വരുവാൻ അവസരമുണ്ടാകും. അത് വരാതിരിക്കാനാണ് വൺ ആഫ്റ്റർ ദി അതർ, അതായത് അക്കമിട്ടെണ്ണി ഉത്തരം പറയണമെന്നാണ് പറയുന്നത്. അക്കമിട്ടെണ്ണിയാണ് ഞാൻ ഉത്തരം പറയുന്നത്. കർത്താവ് വരുവാൻ താമസിച്ചെങ്കിൽ വീണ്ടും നാളെ വൈകിട്ട് ഇതേ സമയത്ത് നമുക്ക് വീണ്ടും കാണാമെന്ന് കർത്താവ് പ്രതീക്ഷിക്കുന്നു, പ്രത്യാശിക്കുന്നു. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. കർത്താവിൻ്റെ മൗത്തമുള്ള ശുശ്രൂഷയുടെ ഭാഗവാക്കായി എളിയ ശുശ്രൂഷ ചെയ്യുന്ന എളിയ സഹോദരൻ സുവിശേഷകൻ ടൈറ്റസ് ഇടയാറുമ്പോൾ. താങ്ക് യു.